ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കൊപ്പം 22 പേർ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നതോടെയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ് സർക്കാർ താഴെ വീണത്. തുടർന്നും കോൺഗ്രസിൽ നിന്ന് നിരവധി പേർ പാർട്ടി വിട്ട് ബി ജെ പിയിലെത്തി. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസങ്ങളിലായി 2 MLA മാർ കൂടി ബി ജെ പിയിലേക്ക് ചേക്കേറി. സുമിത്രാദേവി, പ്രദ്യുമൻ സിംഗ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയത്. ഇവരുടേതുൾപ്പെടെ 26 സീറ്റിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. സെപ്റ്റംബറോടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മുഴുവൻ മണ്ഡലങ്ങളിലും ശക്തമായ പ്രകടനം കാഴ്ചവെക്കാനാണ് കോൺഗ്രസ് പദ്ധതി. കഴിഞ്ഞ ദിവസം നടന്ന കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗത്തിൽ കമൽനാഥിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തി. സർവേകൾ തങ്ങൾക്ക് അനുകൂലമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. 26 സീറ്റിലും മിന്നും വിജയം നേടാൻ കോൺഗ്രസിന് സാധിക്കുമെന്നാണ് പാർട്ടി ആഭ്യന്തര സർവേകൾ വ്യക്തമാക്കുന്നത്. മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ശക്തമാക്കാനുള്ള നിർദ്ദേശമാണ് മുൻ മുഖ്യമന്ത്രി കൂടിയായ കമൽനാഥ് തങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ ഭരണസ്വാധീനം ഉപയോഗിച്ച് BJP കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും മേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്ന് മുൻ MLA ആയ ജീതു പട്ടാരി പറഞ്ഞു. സാഹചര്യങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി തുടങ്ങുകയാണെന്ന് കണ്ടതോടെ കൂടുതൽ പാർട്ടി MLA മാരെ അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ BJP തുടങ്ങിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് ആരോപിച്ചു. BJPയിൽ ചേരാൻ തരിക 35 കോടി രൂപയാണ് BJP വാഗ്ദാനം ചെയ്തതെന്ന് കോട്ടയിൽ നിന്നുള്ള MLA ആയ സുനിൽ സറഫ് പറഞ്ഞു. BJP തങ്ങളെയും സമീപിച്ചിട്ടുണ്ടെന്ന് മറ്റ് 2 MLA മാർ കൂടി യോഗത്തിൽ വെളിപ്പെടുത്തി. കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും മേൽ BJP പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസുകൾ ചമയ്ക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. അതേസമയം BJPയിൽ നിന്ന് നേതാക്കളെ അടർത്താനുള്ള തന്ത്രങ്ങൾ കോൺഗ്രസും ശക്തമാക്കിയിട്ടുണ്ട്. BJP വിട്ട പാർട്ടിയിലേക്ക് വരാൻ നിരവധി നേതാക്കൾ തയ്യാറാണ്. അടുത്ത ദിവസങ്ങളിൽ പ്രമുഖരായ പലരും കോൺഗ്രസിൽ ചേരും. ഇവരെ പാർട്ടിയിലെത്തിക്കാൻ പ്രത്യേക പദ്ധതി തന്നെ തയ്യാറാക്കുന്നുണ്ടെന്നും കോൺഗ്രസ് MLA യെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത നിയമസഭാ കക്ഷിയോഗം സംസ്ഥാനത്ത് കോൺഗ്രസ് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമായിരിക്കും ചേരുകയെന്നും നേതാക്കൾ പറഞ്ഞു. അതേസമയം ഇതിന് മറുപടിയുമായി ശിവരാജ് സിംഗ് ചൌഹാൻ രംഗത്തെത്തി. ആത്മവിശ്വാസം വളരെ നല്ലതാണെന്നായിരുന്നു ചൌഹാന്റെ പരിഹാസം. MLA മാരുടെ കൂട്ടക്കൊഴിഞ്ഞു പോക്ക് പിടിച്ചു നിർത്താനുള്ള കോൺഗ്രസിന്റെ അവസാന ശ്രമമാണിതെന്നാണ് ആരോഗ്യമന്ത്രി കൂടിയായ നരോത്തം മിശ്രയുടെ പ്രതികരണം.